ഫ്രണ്ട്സ്, ഈ വീക്കെൻഡിൽ ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു ട്രാവൽ വ്ളോഗാണ്. കായലും ആറും തുരുത്തുകളും കനാലും ഇടത്തോടുകളും കണ്ടൽക്കാടുകളും നിറഞ്ഞ അതിമനോഹരമായ മൺറോ ഐലൻഡ് അഥവാ മൺറോ തുരുത്ത്, അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അഷ്ടമുടിക്കായലും കല്ലടയാറും വന്ന് ചേരുന്ന കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ് മൺറോ തുരുത്ത്. മൺറോ ഐലൻഡ് എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമുക്കെല്ലാം കൗതുകമുണർത്തുന്ന ഒന്നാണ് മൺറോ എന്ന പേര്. 18th century ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന സമയം അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന കേണൽ ജോൺ മൺറോയുടെ പേരിൽ നിന്നുമാണ് മൺറോ എന്ന പേരുണ്ടായത്. ഏകദേശം 10,000 ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. 8 തുരുത്തുകളും എണ്ണിയാലൊടുങ്ങാത്ത ഇടത്തോടുകളും നിറഞ്ഞതാണ് മൺറോ തുരുത്ത്. ഇപ്പോൾ ടൂറിസം അതിൻ്റെ ഇനിഷ്യൽ സ്റ്റേജിലാണ്. വരുന്ന കാലങ്ങളിൽ മൺറോ ഐലൻഡ് കേരളത്തിലൊരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസ് ആയിത്തീരും എന്ന് ഉറപ്പാണ്. ഷിക്കാര ബോട്ടിങ്ങും കനാൽ ബോട്ടിങ്ങുമാണ് പ്രധാനമായും ഉള്ളത്. 2 മണിക്കൂർ ബോട്ടിങ്ങിന് 1,000 രൂപയും 1 മണിക്കൂർ ബോട്ടിങ്ങിന് 500 രൂപയുമാണ് ചാർജ്. പെർ ബോട്ടിനാണ് ചാർജ്. നമുക്ക് 6 മുതൽ 8 വരെ ആളുകൾക്ക് പോകാം ഒരു ബോട്ടിൽ. ആദ്യം നമ്മൾ പോകുന്നത് ഗേറ്റ് വേ ഓഫ് മൺറോയിലേക്കാണ്. 3 എൻട്രൻസ് ആണുള്ളത് ഇവിടെ. കണ്ടൽക്കാടുകൾ കൊണ്ടുള്ള അതിമനോഹരമായ ഗേറ്റ് വേ ആണിത്. എത്ര ചൂട് സമയമാണെങ്കിലും ഗേറ്റ് വേയിൽ എപ്പോഴും തണുപ്പായിരിക്കും. ഗേറ്റ് വേ തന്നെയാണ് മൺറോ ഐലൻഡിലെ ഏറ്റവും മേജർ അട്രാക്ഷൻ. ഇനി നമുക്ക് കണ്ടൽക്കാടുകൾക്കിടയിലൂടെ മൺറോ തുരുത്തിൻ്റെ പ്രകൃതി ഭംഗി കണ്ടിട്ട് വരാം. കണ്ടൽക്കാടുകളും തെങ്ങുകളും തെളിഞ്ഞ വെള്ളവും മൺറോ ഐലൻഡിന് വല്ലാത്തൊരു ഭംഗിയാണ് നൽകുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.